ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. നമ്മൾ ഇന്ന് ഒരു ടോപ്പിക്ക് ചർച്ച ചെയ്യുന്നത് ദേശീയ ഗാനവും ദേശീയ ഗീതവും. അപ്പോൾ ഓരോന്നായിട്ട് നോക്കാം. ആദ്യമായി ദേശീയ ഗാനം, ദേശീയ ഗാനം, ദേശീയ ഗാനം അഥവാ നാഷണൽ ആൻത്, നാഷണൽ നാഷണൽ ആൻത്, ദേശീയഗീതം അഥവാ നാഷണൽ ആൻത്. എന്താണ് നാഷണൽ ആന്ത് എന്ന് പറയുന്നത്? ജനഗണമൻ, ജനഗണമനയാണ് ഇന്ത്യയുടെ ദേശീയ ഗാനം എന്നറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? ആരാ എഴുതിയത് ദേശീയ ഗാനം? രവീന്ദ്രനാഥ് ടാഗോർ, രവീന്ദ്രനാഥ്, രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയത്, രവീന്ദ്രനാഥ് ടാഗോർ. ക്ലിയർ? ആദ്യം അറിയപ്പെട്ടിരുന്നത് എന്താണ്? ഭാരത് വിധാത. ക്ലിയർ ആണോ? അടുത്ത ചോദ്യം, ആദ്യമായി പാടിയ കോൺഗ്രസ് സമ്മേളനം, ആദ്യമായി പാടിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1911 December 27 കൊൽക്കത്ത സമ്മേളനം, 1911 December 27 കൊൽക്കത്ത സമ്മേളനം. ക്ലിയർ ആണോ? അധ്യക്ഷൻ, 1911 December 27 കോൺഗ്രസിന്റെ കൊൽക്കത്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? കോൺഗ്രസിന്റെ കൊൽക്കത്ത സമ്മേളനത്തെ അധ്യക്ഷൻ BN ധർ ആരാണ്? BN ധർ. ക്ലിയർ? ആണെങ്കിൽ ജനഗണമന ദേശീയ ഗാനത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത്, ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ തന്നെയാണ് ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത്. എന്നാൽ ഇംഗ്ലീഷ് പരിഭാഷ അറിയപ്പെടുന്നത് എന്താണ്? മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നതാണ് ഇംഗ്ലീഷ് പരിഭാഷ. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ രവീന്ദ്രനാഥ് ടാഗോർ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് എവിടെ വെച്ച് ആണ് എന്ന് ചോദിച്ചാൽ, എവിടെ വെച്ചാണ്? മദനപ്പള്ളി. എവിടെയാണ്? മദനപ്പള്ളി ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിലാണ് മദനപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ ആണോ? ഏത് സംഗീതം കൊടുത്തത്, ദേശീയ ഗാനത്തിന് സംഗീതം കൊടുത്തത് ഏത് രാഗത്തിനാണ്? രാഗത്തിലാണ് ശങ്കരാഭരണ രാഗത്തിലാണ് സംഗീതം. ക്ലിയർ ആണോ? എന്നാൽ സംഗീതം കൊടുത്തത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ. ക്ലിയർ ആണോ? സംഗീതം കൊടുത്തത് ആരെന്ന് ചോദിച്ചാൽ ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ. രാഗം ഏതാണ്? ശങ്കരാഭരണം രാഗം. ക്ലിയർ? അടുത്ത, ഇന്ത്യൻ ഭരണഘടന ദേശീയ ഗാനത്തെ അംഗീകരിച്ചത് എന്നാണ്? 1950 ജനുവരി 24. ക്ലിയർ ആണോ? ആദ്യമായി പ്രസിദ്ധീകരിച്ചത് തത്വബോധിനി മാസികയിലാണ് ആദ്യമായി പ്രസിദ്ധീകരിക്കുന്ന വർഷം 1911 ആദ്യമായി പ്രസിദ്ധീകരിക്കുന്നത്. ക്ലിയർ ആണോ? നമ്മളിവിടെ പറഞ്ഞു ആദ്യമായി പാടിയത് 1911 December 27 കോൺഗ്രസ് സമ്മേളനം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ആദ്യമായി പാടിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? സരളാദേവി ചൗധരാണി. ക്ലിയർ ആണോ? അപ്പൊ ആദ്യമായി പാടിയത് ആരെന്ന് ചോദിച്ചാൽ സരളാദേവി ചൗധരാണി. അടുത്ത പോയിന്റ് എന്താണ്? പാടാനെടുക്കുന്ന സമയം എത്രയാണ്? 52 സെക്കൻഡ്. ഷോർട്ട് വേർഷന് വേണ്ട സമയം 20 സെക്കൻഡ്. ക്ലിയർ ആണോ? പുതിയ നോക്കാം. ദേശീയ ഗാനമാണ് നമ്മൾ പറഞ്ഞത് നാഷണൽ ആന്തം അഥവാ ദേശീയ ഗാനം ഏതാണ്? ജനഗണമന. ക്ലിയർ ആണോ? എഴുതിയത് രവീന്ദ്രനാഥ് ടാഗോർ.
ടാഗൂർ. ആദ്യം അറിയപ്പെട്ടിരുന്നത് ഭാരത് വിധാത. ഭാരത് വിധാത ആദ്യമായി പാടിയ കോൺഗ്രസ് സമ്മേളനം ആദ്യമായി പാടിയത് എവിടെ എന്ന് പറഞ്ഞാൽ 1911 December 27 കോൺഗ്രസ് സമ്മേളനം നടന്നത് കൊൽക്കത്ത. അധ്യക്ഷൻ ബി എൻ ധർ. അധ്യക്ഷൻ ബി എൻ ധർ. ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചാൽ രവീന്ദ്രനാഥ് ടാഗോർ തന്നെയാണ് ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത്. അറിയപ്പെടുന്നത് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നു. അടുത്ത പോയിന്റ്, ഇത് ഇംഗ്ലീഷ് പരിഭാഷ അദ്ദേഹം എവിടെ വെച്ചാണ് തയ്യാറാക്കിയെന്ന് പറഞ്ഞാൽ മദനപ്പള്ളി, ആന്ധ്രാപ്രദേശിലെ മദനപ്പള്ളി എന്ന സ്ഥലത്ത് വെച്ചാണ് തയ്യാറാക്കിയത്. അടുത്ത പോയിന്റ്, ഏത് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ശങ്കരാഭരണം? ഏത് രാഗമാണ് ശങ്കരാഭരണം? സംഗീതം നൽകിയത് ചിട്ടപ്പെടുത്തിയത് ആരെന്ന് ചോദിച്ചാൽ ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ. ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ. ക്ലിയർ. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച വർഷം 1980 January 24. 1980 January 24 ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക എന്ന് വെച്ചാൽ തത്വബോധിനി മാസിക. 1911 തത്വബോധിനി മാസിക. ആദ്യമായി പാടിയത് ആരെന്ന് ചോദിച്ചാൽ സരളാദേവി ചൗധരാണി. ക്ലിയർ ആണോ? പാടാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡ്, ഷോർട്ട് വെർഷന് 20 സെക്കൻഡ്. ക്ലിയർ ആണോ? ഇനി അടുത്ത് ദേശീയ ഗാനമാണ് നമ്മൾ നോക്കിയത്. ഇനി അടുത്ത് ദേശീയ ഗീതത്തിലേക്ക് പോവുകയാണ്. ദേശീയ ഗീതം നോക്കാം. തമിഴ്നാട്ടിൽ പോകുന്നത് ദേശീയ ഗീതം. ദേശീയ ഗീതം. ക്ലിയർ ആണോ? ദേശീയ ഗീതം അഥവാ നാഷണൽ സോങ്. നേരത്തെ നോക്കിയത് നാഷണൽ ആന്തം, ഇത് നാഷണൽ സോങ്. ക്ലിയർ ആണോ? ഏതാണ്? വന്ദേ മാതരം. വന്ദേ മാതരം. ക്ലിയർ ആണോ? ഏതാണ്? വന്ദേ മാതരം. എഴുതിയത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ബെങ്കിം ചന്ദ്ര ചാറ്റർജി. ബെങ്കിം ചന്ദ്ര ചാറ്റർജി. എഴുതിയത് ബെങ്കിം ചന്ദ്ര ചാറ്റർജി. എന്തെന്നറിയപ്പെടും? ബംഗാൾ സ്കോട്ട് എന്നറിയപ്പെടുന്നത് ബെങ്കിം ചന്ദ്ര ചാറ്റർജി. ബംഗാൾ സ്കോട്ട് എന്നറിയപ്പെടുന്നത് ബെങ്കിം ചന്ദ്ര ചാറ്റർജി. പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ബെങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ കൃതി എന്തെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ദുർഗേശ നന്ദിനി. ദുർഗേശ ദുർഗേശ നന്ദിനി. ദുർഗേശ നന്ദിനി. ക്ലിയർ ആണോ? ബംഗാൾ സ്കോട്ട് എന്നറിയപ്പെടുന്ന ബെങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ കൃതി എന്ന് ചോദിച്ചാൽ ദുർഗേശ നന്ദിനി. ക്ലിയർ ആണോ? അടുത്ത ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ബെങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്, വന്ദേ മാതരം എടുത്തിട്ടുള്ളത്? ഏതാണ്? ആനന്ദമഠം. ആനന്ദമഠം. ക്ലിയർ ആണോ? ആനന്ദമഠത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ആനന്ദമഠത്തിൽ പ്രതിപാദിക്കുന്ന വിഷയം എന്ന് ചോദിച്ചാൽ സന്യാസി കലാപം. സന്യാസി കലാപം. ക്ലിയർ ആണോ? അടുത്ത പോയിന്റ്, ആദ്യമായി പാടിയ കോൺഗ്രസ് സമ്മേളനം എന്ന് ചോദിച്ചാൽ 1896 കൊൽക്കത്ത സമ്മേളനം. ആദ്യമായി പാടിയ കോൺഗ്രസ് സമ്മേളനം 1896 കൊൽക്കത്ത സമ്മേളനം. ആദ്യമായി പാടിയത് ആരെന്ന് ചോദിച്ചാൽ രവീന്ദ്രനാഥ് ടാഗോർ. ആദ്യമായി പാടിയത് രവീന്ദ്രനാഥ് ടാഗോർ. ക്ലിയർ ആണോ? 1896 കൊൽക്കത്ത സമ്മേളനം. അധ്യക്ഷൻ റഹ്മത്തുള്ള, റഹ്മത്തുള്ള സയാനി. അധ്യക്ഷൻ ആരാണ്? റഹ്മത്തുള്ള സയാനിയാണ് അധ്യക്ഷൻ. ക്ലിയർ ആണോ? 1896 കൊൽക്കത്ത സമ്മേളനത്തെ അധ്യക്ഷനാണ് റഹ്മത്തുള്ള സയാനി. ക്ലിയർ. അങ്ങനെയാണെങ്കിൽ വന്ദേ മാതരം രണ്ടാമതായി പാടിയ കോൺഗ്രസ് സമ്മേളനം ഏത് വർഷമാണ്? 1901 കൊൽക്കത്ത സമ്മേളനം. 1901 കൊൽക്കത്ത സമ്മേളനം. അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ഡി ഇ വാച്ചേ. ഡി ഇ വാച്ചേ. എന്താ പ്രത്യേകത 1901 കോൺഗ്രസ് സമ്മേളനം? ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം എന്ന് ചോദിച്ചാൽ 1901 കോൺഗ്രസ് സമ്മേളനം. ക്ലിയർ ആണോ? അടുത്ത മൂന്നാമതായി വന്ദേ മാതരം പാടിയ കോൺഗ്രസ് സമ്മേളനം എന്ന് ചോദിച്ചാൽ 1905 കോൺഗ്രസ് സമ്മേളനം, ബനാറസ് സമ്മേളനം. ഏത് സമ്മേളനമാണ്? ബനാറസ് സമ്മേളനം. അധ്യക്ഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെ. ക്ലിയർ ആണോ? ഗോപാലകൃഷ്ണ ഗോഖലെ. ക്ലിയർ. അപ്പൊ നമ്മൾ മൂന്ന് സമ്മേളനങ്ങൾ പറഞ്ഞു. അപ്പൊ ആദ്യമായി പാടിയത് 1896 കൊൽക്കത്ത സമ്മേളനം. അധ്യക്ഷൻ ആരാണ്? റഹ്മത്തുള്ള സയാനി. ആദ്യമായി പാടിയത് രവീന്ദ്രനാഥ് ടാഗോർ.
ക്ലിയർ. രണ്ടാമത് 1901 അധ്യക്ഷൻ ഡി വാച്ചെ കൊൽക്കത്ത സമ്മേളനം. അടുത്ത് 1905 ബനാറസ് സമ്മേളനം അധ്യക്ഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ. ക്ലിയർ. അടുത്ത പോയിന്റ്, ഏത് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ദേശ് രാഗം. ഏത് രാഗത്തിലാണ് ദേശ് രാഗം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം? ദേശ് രാഗം. ക്ലിയർ ആണോ? ആദ്യം ചിട്ടപ്പെടുത്തിയത് ആരാണ്? നമ്മുടെ ദേശീയഗീതം ചിട്ടപ്പെടുത്തിയത് ആരാണ്? ദേശീയഗീതം ചിട്ടപ്പെടുത്തിയത് ജഗുനാഥ് ഭട്ടാചാര്യ. ജഗുനാഥ് ഭട്ടാചാര്യ. ക്ലിയർ ആണോ? ചിട്ടപ്പെടുത്തിയ ആരാണ്? ജഗുനാഥ് ഭട്ടാചാര്യ. അങ്ങനെ നിലവിലെ ട്യൂൺ ആരുടെയാണ്? പണ്ഡിറ്റ് രവിശങ്കർ. നിലവിലെ ട്യൂൺ പണ്ഡിറ്റ് രവിശങ്കർ. ക്ലിയർ ആണോ? നിലവിലെ ട്യൂൺ ആരുടെയാണ്? പണ്ഡിറ്റ് രവിശങ്കർ. ക്ലിയർ. അടുത്ത പോയിന്റ്, കോൺഗ്രസ് ദേശീയഗീതമായി അംഗീകരിച്ച വർഷം. കോൺഗ്രസ് ദേശീയഗീതമായി അംഗീകരിച്ച വർഷം, വന്ദേഭാരത് ദേശീയഗീതമായി അംഗീകരിച്ച വർഷം 1937. അംഗീകരിച്ച വർഷം 1937. എന്നാൽ ദേശീയഗീതത്തെ എതിർത്ത ആൾക്കാർ ആരൊക്കെയാണ്? മുസ്ലിം ലീഗും മുഹമ്മദ് അലി ജിന്ന. മുഹമ്മദ് അലി ജിന്നെ. ക്ലിയർ ആണോ? മുഹമ്മദ് അലി ജിന്നയുമാണ് ഇത് ഏതിനെ എതിർത്തത്? ദേശീയഗീതത്തെ എതിർത്തത്. ക്ലിയർ ആണോ? ഓക്കെ. അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത്, വന്ദേ ദേശീയഗീതത്തിന്റെ അതായത് വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചാൽ അരവിന്ദ ഘോഷ്. ആരാണ്? അരവിന്ദ ഘോഷ്. ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് അരവിന്ദ ഘോഷ്. അറിയപ്പെടുന്നത് മദർ. മദർ. ഐ ബോ ടു ദി. മദർ ഐ ബോ ടു ദി. ക്ലിയർ ആണോ? ഇംഗ്ലീഷ് പരിഭാഷ അറിയപ്പെടുന്നത് മദർ ഐ ബോ ടു ദി. എന്നാൽ തമിഴ് പരിഭാഷ തയ്യാറാക്കിയത്, ആരാണ്? സുബ്രഹ്മണ്യ ഭാരതി. സുബ്രഹ്മണ്യ ഭാരതി. തമിഴ് പരിഭാഷ തയ്യാറാക്കിയത് സുബ്രഹ്മണ്യ ഭാരതി. ക്ലിയർ ആണോ? ഓടി വിളയാട് പാപ്പ എന്ന കൃതി എഴുതിയത് ആരാണ്? ആരുടെയാണ്? സുബ്രഹ്മണ്യ ഭാരതി. ആന ചവിട്ടി അന്തരിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ സുബ്രഹ്മണ്യ ഭാരതി. ക്ലിയർ ആണോ? എന്നാൽ അംഗീകരിച്ച ഇന്ത്യൻ ഭരണഘടന ദേശീയഗീതമായി അംഗീകരിച്ച വർഷം 1950 ജനുവരി 24. 1950 ജനുവരി 24. ക്ലിയർ ആണോ? അടുത്ത പോയിന്റ് പോവാം. അടുത്ത പോയിന്റ് എന്താ? വന്ദേ മാതരം എന്ന ജേണൽ, പുറത്തിറക്കിയത് ആരെന്ന് ചോദിച്ചാൽ ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായ്. ക്ലിയർ ആണോ? വന്ദേ മാതരം എന്ന ജേണൽ പുറത്തിറക്കിയ ആരെന്ന് ചോദിച്ചാൽ ലാലാ ലജ്പത് റായ്. ക്ലിയർ. അടുത്ത പോയിന്റ്, വന്ദേ മാതരത്തിൽ പ്രതിപാദിക്കുന്ന ദേവി, ഏത് ദേവിയെ കുറിച്ചാണ് പ്രതിപാദിക്കുന്ന? ദുർഗാദേവി. ക്ലിയർ ആണോ? ഏത് ദേവിയാണ്? ദുർഗാദേവി. ക്ലിയർ. അതുകൊണ്ട് നോക്കാം, ദേശീയഗീതം അഥവാ നാഷണൽ സോങ്. ക്ലിയർ. ഏതാണ് അറിയപ്പെടുന്നത്? വന്ദേ മാതരം. വന്ദേ മാതരം എഴുതിയത് ബങ്കിൻ ചന്ദ്ര ചാറ്റർജി. അദ്ദേഹം എന്തെന്നറിയപ്പെടും? ബംഗാൾ സ്കോട്ട് എന്നറിയപ്പെടുന്ന ബങ്കിൻ ചന്ദ്ര ചാറ്റർജി. അദ്ദേഹത്തിന്റെ ആദ്യ കൃതി ദുർഗേശ നന്ദിനി. ദുർഗേശ നന്ദിനി. അദ്ദേഹത്തിന്റെ ഏത് കൃതിയിൽ നിന്നാണ് വന്ദേമാതരം എടുത്തിരിക്കുന്നത്? ആനന്ദമഠം. ആനന്ദമഠത്തിൽ പ്രതിപാദിക്കുന്ന വിഷയം സന്യാസി കലാപം. ക്ലിയർ. അടുത്ത പോയിന്റ്, ആദ്യമായി പാടിയ കോൺഗ്രസ് സമ്മേളനം എന്ന് ചോദിച്ചാൽ 1896 കൊൽക്കത്ത സമ്മേളനം. അധ്യക്ഷൻ റഹ്മത്തുള്ള സയാനി. അതിൽ പാടിയത് ആരെന്ന് ചോദിച്ചാൽ രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത പോയിന്റ്, രണ്ടാമത് പാടിയ കോൺഗ്രസ് സമ്മേളനം എന്ന് ചോദിച്ചാൽ 1901 അധ്യക്ഷൻ ഡി ഇ വാച്ചെ കൊൽക്കത്ത സമ്മേളനം. അടുത്ത് 1905 ബനാറസ് സമ്മേളനം അധ്യക്ഷൻ ഗോപാലകൃഷ്ണ ഗോഖലെ. ക്ലിയർ ആണോ? അടുത്ത് നമ്മൾ പറഞ്ഞത് ഏത് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ദേശ് രാഗം. ക്ലിയർ ആണോ? ചിട്ടപ്പെടുത്തിയ ആരെന്ന് ചോദിച്ചാൽ ജഗുനാഥ് ഭട്ടാചാര്യ. ആദ്യമായി ചിട്ടപ്പെടുത്തിയത് ജഗുനാഥ് ഭട്ടാചാര്യ. നിലവിലെ ട്യൂൺ ആരുടെന്ന് ചോദിച്ചാൽ പണ്ഡിറ്റ് രവിശങ്കർ. ക്ലിയർ ആണോ? കോൺഗ്രസ് ഔദ്യോഗികമായി ദേശീയഗീതമായി അംഗീകരിച്ച വർഷം എന്ന് ചോദിച്ചാൽ 1937. കോൺഗ്രസ് അംഗീകരിച്ചത് 1937. എതിർത്തത് ആർക്കെന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗും മുഹമ്മദ് അലി ജിന്നെ. ക്ലിയർ ആണോ? മുസ്ലിം ലീഗും മുഹമ്മദ് അലി ജിന്നെയുമാണ് എതിർത്തത്. ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് അരവിന്ദ ഘോഷ്. ഇംഗ്ലീഷ് പരിഭാഷ അറിയപ്പെടുന്നത് മദർ ഐ ബോ ടു ദി. മദർ ഐ ബോ ടു ദി. ക്ലിയർ ആണോ? തമിഴ് പരിഭാഷ തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചാൽ സുബ്രഹ്മണ്യ ഭാരതി. തമിഴ് പരിഭാഷ സുബ്രഹ്മണ്യ ഭാരതി. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് ദേശീയ ഗീതമായി അംഗീകരിച്ചത് 1950 ജനുവരി 24.
ജേണൽ, അതായത് ദേശ് വന്ദേ മാതരം എന്ന ജേണൽ പുറത്തിറക്കിയത് ആരെന്ന് ചോദിച്ചാൽ ലാല ലജ്പത് റായ്. ക്ലിയർ ആണോ? വന്ദേ മാതരത്തിൽ പ്രതിപാദിക്കുന്ന ദേവി എന്ന് ചോദിച്ചാൽ ദുർഗാദേവി. ക്ലിയർ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഗുഡ് ബൈ.